അസ്സലാമലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോഴിക്കടമ്പാണ്. കോഴിക്കടമ്പ് എങ്ങനെ ഈസിയായി തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ റെസിപ്പി. ഓക്കെ, ആദ്യം പത്തിരിപ്പൊടി നന്നായി വെള്ളം കുഴച്ചെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കണം. എന്നാലേ കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉരുളകളാക്കിയിട്ട് അപ്പച്ചമ്പിൽ വേവിക്കാൻ വെക്കാം. വേവിച്ച ശേഷം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. എന്ന സമയത്ത് നമുക്ക് ചിക്കൻ കറീൻ്റെ സാധനങ്ങൾ മുറിച്ച് വെക്കാം. തേങ്ങ വറുത്തെടുക്കണം. കോഴിക്കറീൻ്റെ ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചാറിലേക്ക് അല്ലെങ്കിൽ കടുമ്പിടാൻ പോകുന്നത് കോഴിൻ്റെ ചാറിലേക്കാണ്. അങ്ങനെ തേങ്ങ വറുത്തിട്ട് അവിടെ വെച്ച് അതിന് ശേഷം ഞാൻ ചിക്കന് നല്ലപോലെ മിക്സാക്കുന്നു. ഞാൻ ഫ്രൈ ആക്കിയിട്ടാണ് അധികം തേങ്ങ ഗ്രേവി പോലത്തെ ചാറ് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നത് ഫ്രൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് നല്ല ഉണ്ടാകുന്നു. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നന്നായി അതിന് കുഴച്ചെടുത്തിട്ട് നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡ് നന്നായി പൊരിഞ്ഞ ശേഷം നമുക്ക് ഉണ്ടാക്കണം. വറുത്ത് വെച്ച തേങ്ങനെ 2 പാർട്ടാക്കി അരക്കണം. ചെറിയ കുഞ്ഞ് മിക്സിയിലെ ജാറിലാണ് അരക്കുന്നത്. കുഞ്ഞ് ജാറിലാണ്. അപ്പോൾ 2 പാർട്ടാക്കി ഇട്ടിട്ടാണ് ഞാൻ അരക്കുന്നത്. ഫസ്റ്റ് ഒരു പാർട്ട് കുറച്ച് ഇട്ട് നന്നായിട്ട് അരച്ച ശേഷം നെക്സ്റ്റ് ഇട്ടിട്ട് അതിലരക്കുന്നു. എന്നിട്ട് ഇതൊരു സൈഡ് നല്ല പൊരിഞ്ഞിട്ടുണ്ട്. നന്നായി 2 സൈഡും പൊരിഞ്ഞ ശേഷം നമുക്ക് അത് ചട്ടി നടത്തിയിട്ട് ഇതാക്കാം. അതേ ചിക്കൻ പൊരിച്ചതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നു. അതേ എണ്ണയിലേക്ക് കുറച്ച് എണ്ണയിലുണ്ടായിരുന്നു. ആ എണ്ണയിലേക്ക് തന്നെ ഉള്ളിയിലോട്ട് നല്ല പാലം വഴറ്റിയെടുക്കുന്നു. ഉള്ളിയും തക്കാളിയും പച്ചമുളക് പേസ്റ്റ് ഇതാണ് ഇതാക്കുന്നത്. അതിലേക്ക് ആ ഗ്രേവി ഞാൻ അരച്ച് വെച്ച ഗ്രേവി ഒഴിച്ചിട്ട് ലാസ്റ്റാണ് വെന്ത കടുമ്പ് അതിലേക്കെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ ലാസ്റ്റ് അത് എടുത്ത് മാറ്റേണ്ടത്. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്ന ആളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കോഴിക്കടമ്പ് ഉണ്ടാക്കുന്നത്. കോഴിക്കടമ്പ് ഉണ്ടാക്കാൻ ഈസിയാണ്, പക്ഷേ ആ ഉരുളകൾ ഉണ്ടാക്കാൻ മാത്രം കുറച്ച് പണിയുണ്ടാവും. ഒറ്റക്കന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പണിയുണ്ടാവും. അതിൻ്റെ ആരെങ്കിലും ഹെൽപ്പാക്കാനുണ്ടെങ്കിൽ പെട്ടെന്നാവും. ചെറിയ ഉരുളകളാക്കണം, എന്നാലാണ് ടേസ്റ്റ്. അങ്ങനെ ലാസ്റ്റ് ആ കറിയിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ല കറിയെല്ലാം പിടിക്കണം. കടുമ്പിലേക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ കോഴിക്കടമ്പ് റെഡിയാക്കുന്നത്.